ആസ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിനകത്ത് നമ്മുടെ ശ്വാസനാളികൾ വളരെയധികം സങ്കോചിതമാവുകയോ അല്ലെങ്കിൽ ചുരുങ്ങുകയോ ചെയ്യുകയും അതിനോടൊപ്പം തന്നെ അതിന് ചുറ്റും നീർക്കെട്ട് വരികയും അതിനകത്ത് കഫക്കെട്ട് വരികയുമാണ് ആസ്മയിൽ ഉണ്ടാകുന്നത്. തന്മൂലം ആളുകൾക്ക് പേഷ്യൻസിന് ബ്രീത്ത് ചെയ്യാൻ, അതായത് ശ്വസിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാകും. ശ്വാസതടസ്സം, ശ്വാസമുട്ട് മുതലായവത് അനുഭവപ്പെടും. ആസ്മയുള്ള രോഗികൾക്ക് അവർക്ക് ചുമ ഒരു വളരെ സാധാരണമായിട്ടും എപ്പോഴും ഉണ്ടാകുന്ന ഒരു സിംറ്റമാണ്. അതുകൂടാതെ ഈ ആസ്മ രോഗികൾ ശ്വാസം എടുക്കുമ്പോൾ നമുക്ക് ശ്വാസം എടുക്കുന്ന സമയത്ത് ഒരു വിസിലടിക്കുന്ന സൗണ്ട്, ഒരു കുയിങ് കുയിങ് അല്ലെങ്കിൽ പി പി എന്നിങ്ങനെ വിസിലടിക്കുന്ന ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ അവർക്ക് നെഞ്ചിൽ ഭാരം, ശ്വാസമുട്ട്, ശ്വാസതടസ്സം, വിമ്മിഷ്ടം, നെഞ്ചിൽ മുറുക്കം തുടങ്ങിയ സിംറ്റംസ് അനുഭവപ്പെടാവുന്നതാണ്.